അത് കാണുവാനായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകും. ഒത്തിരിയേറെ സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടിയിട്ടാണ് ഈ ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് 11 മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ 1.5 മണി വരെ ഒറ്റ സ്ട്രെച്ചിൽ പോവുകയാണ് ചെയ്യുക. ഇപ്പം ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകുന്നതിൽ വിരോധമില്ല എന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ധാരാളമായിട്ട് നമ്മൾ ഉണ്ടാകട്ടെ. നമ്മുടെ 15 ഡിസംബർ ആയിരിക്കും കൺവെൻഷൻ അപ്പസ്തോലന്മാരുടെ സുദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. പ്രത്യേകമായ വിധത്തിൽ ജനുവരി മാസം മുതൽ താമസമുള്ള ധ്യാനം നമ്മൾ ആരംഭിക്കുകയാണ്. താമസമുള്ള ധ്യാനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ജെറൂസലമിൽ അതിനുവേണ്ടി നിയുക്തരായിരിക്കുന്ന പ്രേക്ഷകർ, മധ്യസ്ഥ ഗ്രൂപ്പിൽ അംഗങ്ങൾ, ധ്യാനത്തിൽ സഹായിക്കുന്നവർ, ശുശ്രൂഷവർ ഒക്കെ അതിനു വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഒരു ശുശ്രൂഷ കർമ്മമായിരിക്കും 9 മുതൽ 12 വരെ നടക്കുക. അപ്പോൾ അതിന് നിയുക്തരായിരിക്കുന്ന ആളുകൾ നമുക്കറിയാം, ഇവിടെ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നവർ, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർ, കൗൺസിലിംഗ് നടത്തുന്നവർ, വചനപ്രഘോഷം നടത്തുന്നവർ, വന്നു കഴിഞ്ഞാൽ വേണ്ടതായ കാര്യങ്ങൾ നിർവഹിക്കുന്നവർ, അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഒരു ധ്യാനം അത് 9 മുതൽ 12 വരെ നടക്കുകയാണ്. അപ്പം അതിൽ പ്രേക്ഷകരെ, എല്ലാ പ്രേക്ഷകരെയും ക്ഷണിക്കുന്നില്ല. ഈ കാര്യങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ, ധ്യാനത്തിൽ സഹായിക്കാൻ, ശുശ്രൂഷ വരുന്നവരെ വേണ്ട ഇതുകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ, അവരെ ഭയഭക്തിയോടുകൂടി പ്രാർത്ഥനയിലേക്ക് അവരെ കൊണ്ടുവരുവാൻ അങ്ങനെ സാധിക്കുന്ന കുറേ പ്രേക്ഷകരും ശുശ്രൂഷകരെയും നമ്മൾ ഒരുമിച്ച് കൂട്ടി ഒരു ധ്യാനത്തിന് ശേഷം, കാരണം 2 വർഷത്തോളമായി ഇങ്ങനെ താമസമുള്ള ധ്യാനം, അപ്പോൾ അതിന് ഒരു നല്ല ഒരു എന്താണ് പറയുക, നല്ല ഒരു ആത്മീയമായിരിക്കുന്ന ഒരു നിലപാട്, ആത്മീയമായിരിക്കുന്ന ഒരുക്കം ആവശ്യമാണ്. ഇതൊന്ന് മനസ്സിൽ ഓർത്ത് വയ്ക്കുക. 20 ആണ് ആദ്യത്തെ ധ്യാനം നടക്കുന്നത്, തമിഴ് ധ്യാനം. 26 ആണ് ഉപവാസ ധ്യാനം നമ്മൾ ആരംഭിക്കുകയാണ്. 6 സിസ്റ്റേഴ്സിനുള്ള ധ്യാനമാണ്. 13 ഉപവാസ ധ്യാനം. 16 ആന്ധ്രീയ സൗഖ്യ മലയാള ധ്യാനം. 24 മുതൽ 27 തമിഴ് ധ്യാനം. ഇതാണ് ഇപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. നമുക്ക് അറിയാമല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകമായ നിബന്ധന അനുസരിച്ചുള്ള പ്രത്യേകമായിരിക്കുന്ന സംവിധാനത്തോട് കൂടിയിട്ടാണ് നമ്മളത് നടത്തുക എന്ന കാര്യം അറിയിക്കുകയാണ്. 4 ഈ വർഷം നവവൈദികരായിത്തീരുന്ന 46 43 സിയമ്മായി വൈദികരും 3 ഓക്കാം വൈദികരും നമ്മുടെ അൾത്താരിയിൽ നവപൂജ അർപ്പണത്തിനായി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സ്നേഹപൂർവം ആ ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ഒരുങ്ങുക. 26 മുതൽ തിരുപ്പട്ട അഭിഷേകങ്ങൾ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നടക്കുകയാണ്. അവിടെ ഡീക്കന്മാർ, അവിടെ കുടുംബം, അവിടെ ഇടവക, അതിൽ പങ്കെടുക്കാൻ വരുന്നവർ, അഭിഷേകം ചെയ്യുന്ന അഭിവന്ദ്യ പിതാവ്, ഇവർക്കൊക്കെ പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 15 നമ്മൾ SLC +2 പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷ വിജയ കൺവെൻഷനാണ് നടക്കുന്നത്. 15 അന്നേ ദിവസം പ്രത്യേകമായിരിക്കുന്ന പുസ്തക ആസ്വാദം, പഠന ഉപകരണ ആസ്വാദം, അതുപോലെ തന്നെ കുട്ടികൾക്ക് വൈദികർ ശിരസിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ച് അനോയിൻറ്റ് ചെയ്യുന്നു. ഒപ്പം ആവശ്യമായിരിക്കുന്ന മധുരം അന്ന് നൽകി അവരെ അനുഗ്രഹിക്കുന്നു. 16-20 കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. പ്രൈസ് ദ ലോർഡ്. സ്വരമുഖത്തിൽ എന്ന് പറഞ്ഞാൽ പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. നമ്മളൊരു പാട്ട് പാടാൻ പോവാണ്. കൈയടിച്ച് സന്തോഷത്തോടെ കർത്താവിനോട് മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രത്യേകമായിരിക്കുന്ന ശുശ്രൂഷയിലേക്ക് നമ്മൾ നീങ്ങാൻ പോവുകയാണ്. നമ്മളൊരു പാട്ട് പാടി കർത്താവിനെ മഹത്വപ്പെടുത്തണം. കർത്താവ് പറയില്ലേ, നിന്റെ ഹൃദയത്തിൽ ഞാനൊരു പുതിയ ഗാനം വെച്ചു തരും. ഹൃദയത്തിൽ, ആത്മാവിൽ പ്രത്യേകമായിരിക്കുന്ന ഗാനം ആലപിക്കുന്നതിനേക്കാൾ മുൻപായിട്ട് നമ്മൾ ഈ ദിവസത്തെ 3 സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കാനായിട്ട് പോവുകയാണ്.
പ്രൈസ് ദ ലോർഡ്. സ്വരമൊന്നുമില്ലല്ലോ. പ്രൈസ് ദ ലോർഡ്. പോരാ, ഇതൊന്നും പോരാ. പ്രൈസ് ദ ലോർഡ്. നല്ല ശക്തിയോടെ പ്രൈസ് ദ ലോർഡ്. അച്ഛങ്ങോട്ട് ഒന്ന് മാറി. പ്രിയപ്പെട്ടവരെയും, നമ്മൾ ഓരോ സാക്ഷ്യങ്ങളും നമ്മുടെ വിശ്വാസ വർധനവിന് സഹായിക്കുന്നതാണ്. നമ്മൾ കേൾക്കുമ്പോൾ എന്തുകൊണ്ട് എനിക്കും ഒരനുഗ്രഹത്തിന് കാരണമായി തീരുന്നില്ല, നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ സാക്ഷ്യം പറയുന്നതോടുകൂടി അവിടെ ഉത്തരവാദിത്വം തീരുന്നില്ല. ഓരോ സാക്ഷ്യങ്ങളിലൂടെ എന്ത് ചെയ്യണം? ഓരോ സാക്ഷ്യങ്ങളിലൂടെ അപ്രകാരമുള്ള അനേക മക്കൾക്ക് വേണ്ടി അവർ മാതി സംഭവിച്ച് പ്രാർത്ഥിക്കണം. അവരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂട്ടിക്കൊണ്ടുവരണം. അങ്ങനെ കർത്താവിൻ്റെ വലിയ കൃപകളുണ്ട് നിറയാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ സാക്ഷ്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായി സാക്ഷ്യം നൽകുന്നത് എബിൻ. എൻ്റെ പേര് ഷാജി, സ്ഥലം അവിട്ടത്തൂര്, മകൻ്റെ പേര് എബി. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൻ ഒരു ഇൻ്റർവ്യൂവിന് പോയി, ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് പോയി, അത് ഫെയിലായി. ഞാൻ 2 മാസം മുമ്പ് പട്ടത്തച്ഛനെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, നിനക്ക് നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിട്ടു. പിന്നെ 3 വെള്ളിയാഴ്ച ഞാനിവിടെ വന്ന് ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. 2-ാമത്തെ വെള്ളിയാഴ്ച തന്നെ ജോലി സെലക്ഷനായി. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന ജെറുസലേം നാഥയ്ക്ക് 1000 നന്ദി. കൈകളടിച്ച് നല്ല ദൈവത്തോട് നന്ദി പറയാം. എബിൻ വളരെ അച്ഛനെ വളരെ നന്നായിട്ട് അറിയുന്ന ഒരു മകനാണ്. അതുപോലെ തന്നെ പ്രത്യേകമായ അമ്മയാ ഇവിടുത്തെ ഒരു പ്രേക്ഷിതയാണ്. അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ ത്യാഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഇവിടെയും ഇടവകയിലും ഒക്കെ ചെയ്യുന്ന ഒരു കുടുംബത്തിന് ഒരു മകന് നല്ലൊരു ജോലി കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കാൻ കാരണം ഉപവാസമെടുത്ത് ത്യാഗം ചെയ്ത്, നിങ്ങളത് ശ്രദ്ധിക്കണം, അത് ഉപവാസമെടുത്ത് ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഏത് മകൻ്റെ പ്രാർത്ഥന കേൾക്കും. ഈ 3 ദിവസങ്ങളിൽ നമ്മളിവിടെ കൺവെൻഷൻ വരുമ്പോൾ ത്യാഗം ചെയ്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുമെന്നുള്ള സംശയമില്ല. അതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ നമ്മൾ സാക്ഷ്യം നമ്മൾ കേൾക്കുന്നത് ഇസബല്ല സിജോ സ്റ്റെമിൻ ദമ്പതികളുടെ പ്രിയപ്പെട്ട മകൾ. നീങ്ങുന്നു. എൻ്റെ പേര് സ്റ്റെമി, ഞാൻ തൃശ്ശൂർ ചിറ്റിലപ്പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾ ഇസബല്ലയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം നൽകുന്നത്. നവംബർ 5, 2020 ഞാൻ മോളെ പ്രസവിച്ചത്. 7-ാം മാസത്തിലായിരുന്നു കുഞ്ഞ് ജനിച്ചത്. നേരത്തെ പ്രസവിച്ചതിനാൽ ഹോസ്പിറ്റലിൽ അവർ എക്സ്റേ ചെയ്ത് നോക്കിയപ്പോൾ വയറ് മാത്രം വീർത്തിരിക്കുന്നതായി കണ്ടു. സ്കാൻ ചെയ്തപ്പോഴാണ് വയറ്റിലെ ആമാശയവും ചെറുകളിലും ഇട്ടുകിടക്കുന്നത് ഡോക്ടർമാർ പറഞ്ഞത്. വലിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ അപ്പോൾ ആ സമയത്ത് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ കൊല്ലം 2020 ജെറുസലേം കൺവെൻഷൻ TVയിൽ നടക്കുന്ന സമയമായിരുന്നത്. ഞങ്ങളെല്ലാവരും കുഞ്ഞിൻ്റെ സാക്ഷ്യത്തിനായി, കുഞ്ഞിൻ്റെ സൗഖ്യത്തിനായിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചു. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. മാസം തികയാത്തതുകൊണ്ടും വെയിറ്റ് കുറവുള്ളതുകൊണ്ടും ഓപ്പറേഷൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നായിരുന്നു. പിന്നെ ഓപ്പറേഷൻ ചെയ്താലും എത്രത്തോളം വിജയിക്കും എന്നുള്ള ഭയം ഞങ്ങൾക്കുണ്ടായിരുന്നു. ദൈവാനുഗ്രഹത്താൽ എല്ലാം മംഗളമായി നടന്നു. 2020 ജെറുസലേം കൺവെൻഷനിൽ ഞങ്ങളുടെ വലിയ തീക്ഷണമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. TVയിൽ നടക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു, കുഞ്ഞിനെ ഒരു സാക്ഷിയാക്കി മാറ്റണമെന്ന്. അത്ഭുതകരമായിട്ട് കുഞ്ഞിന് സൗഖ്യം ലഭിച്ചു. 49 ദിവസം ഞങ്ങൾ ICU കിടന്നു. ഈശോ പരിപൂർണ സൗഖ്യം ഞങ്ങളുടെ കുഞ്ഞിന് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈശോയ്ക്ക് 1000 നന്ദി. കഴിഞ്ഞ കൊല്ലം കൺവെൻഷൻ നടക്കുമ്പോൾ പ്രത്യേകമായി TVയിലൂടെ കണ്ടു പ്രാർത്ഥിച്ചതാണ്. നോക്കുക, ഇപ്പോൾ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന മകൾ ഇസബല്ല, അതുപോലെ തന്നെ സിജോയും സ്റ്റെമിനും എന്ന് വലിയ സന്തോഷത്തോടെ അച്ഛൻ്റെ അടുത്ത് എന്നെ വളരെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അവൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമുക്ക് കർത്താവ് നൽകിയ ഈ സ്നേഹ സമ്മാനത്തെ ഓർത്തുകൊണ്ട് കർത്താവിനോട് നമുക്ക് കൈകൾ ഉയർത്തിയടിച്ച് നന്ദി പറയാം. ദൈവത്തിനേ
പ്രിയപ്പെട്ടവരെ, ഇതാ നമ്മുടെ ഒരു അത്ഭുത സാക്ഷ്യമാണ്. മൂന്ന് കുട്ടികളാണ് നിൽക്കുന്നത്. മൂന്ന് കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സമ്മാനമാണിത്. അത് പ്രത്യേകമായ വിധത്തിൽ ജീന റോണി ദമ്പതികളുടെ സ്നേഹ സമ്മാനമാണ്. ആ സാക്ഷ്യമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് സാക്ഷ്യം കേൾക്കാം. എൻ്റെ പേര് ജീന റോണി. ഞങ്ങൾ കാട്ടൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ മക്കളില്ലാത്ത ദമ്പതികളുടെ പ്രാർത്ഥനയിൽ വരാറുണ്ട്, കഴിയുന്നതും വരാറുണ്ട്. അപ്പോൾ പിന്നെ ഈ കൊറോണ സമയത്ത് വരാനൊന്നും പറ്റാറില്ല. പിന്നെ അപ്പോൾ ഞാൻ കൊന്ത് ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങി. 7 കൊല്ലമായിട്ടും വിശേഷമായില്ലേ, വിശേഷമായില്ലേ എന്നെല്ലാവരും ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ് ഉള്ളിൽ. അപ്പം ഞാൻ കൊന്ത് ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങി. ദിവസവും 9-10 കൊന്തയൊക്കെ ചൊല്ലി തുടങ്ങി. ഈ മാതാവിനെ ഞാൻ എന്നും ഇങ്ങനെ മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിച്ച് അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വിശേഷമായി. അപ്പോഴാണ് സ്കാൻ ചെയ്തപ്പോൾ 3 കുഞ്ഞുങ്ങളുണ്ടെന്നറിഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 പേര് മതി, ഒരാളെ നമുക്ക് കളയാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറേ റിസ്ക് ആയിരിക്കും, നിങ്ങൾക്ക് ലാസ്റ്റ് സമയമാകുമ്പോൾ പ്രീ ടൈം ആവും, കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറയും, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്, അപ്പോൾ 2 പേരെ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ 2 പേരും സമ്മതിച്ചില്ല. 3 പേരെയും ഞങ്ങൾ അങ്ങനെ ലാസ്റ്റ് വരയ്ക്കും. കുറേ അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യൂട്രസ് ഇറങ്ങിപ്പോവും, വെയിറ്റ് കൂടുതലായ കാരണം സ്റ്റിച്ച് ഇടേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ 3 കുട്ടികളായിട്ട് പോലും ലാസ്റ്റ് വരയ്ക്ക് എനിക്ക് ബ്ലീഡിങ്ങോ സ്റ്റിച്ച് ഇടാനോ ഒന്നും ആവശ്യം വന്നില്ല. ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഈ സ്റ്റിച്ചൊന്നും ഇടാണ്ട് മാതാവ് തന്നെ അവൾ ചേർത്ത് പിടിച്ചോണേ ഇപ്പം കുഞ്ഞുങ്ങളെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് ലാസ്റ്റായപ്പോൾ 32 weeks പ്രഗ്നൻസി ഡെലിവറി ആയി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറവായിരുന്നു, പ്രീമെച്ചുറായിരുന്നു. എന്നാലും വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ട് ഒന്നും ആവശ്യമില്ലാണ്ട് 1 ആഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോരാൻ പറ്റി. കുഞ്ഞുങ്ങൾക്കോ വേറെ പ്രശ്നങ്ങളോ എന്ന് വെച്ചാൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടൊന്നും വേണ്ടി വന്നില്ല. അങ്ങനെ 3 കുഞ്ഞുങ്ങളും ആരോഗ്യപൂർണമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടി. യേശുവയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. പ്രിയപ്പെട്ടവരെ, ജീന റോണി ഈ 3 കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സഹിച്ച സഹനം എന്തുമാത്രമാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? എന്തുമാത്രമാണെന്ന് പല വിധത്തിൽ അതുകൊണ്ട് 3 പേരെ ഇവിടെ നിർത്തിയാൻ ആൾത്താരം ഇരുത്തിക്കാം. അങ്ങോട്ട് തിരിച്ച് കടത്തടി ഇരുത്തും. ആ ഇരുത്തിക്കാം. ഓക്കേ, 2 ആൺകുട്ടികൾ 1 കുഞ്ഞിപ്പെങ്ങളുമായിട്ടാണ് ഇന്ന് ഇയാൾത്താരിലിരിക്കും. ഒന്ന് നോക്കിയാൽ നിങ്ങൾ ഒന്ന് കർത്താവിനോട് നമുക്ക് നന്ദി പറയാം. ഇത് ജീന ജെറുസലം വചനകൂടാരത്തിൽ ഇവിടെ ഒരു സർവീസ് ചെയ്തിരുന്ന ഒരു കുട്ടിയാണ് എന്ന് എനിക്ക് പറയാൻ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വേണ്ടി ഒരു ജ്വേല ചെയ്താൽ, ദൈവത്തിന് വേണ്ടി ഒരു ജോലി ചെയ്താൽ ദൈവം അവനെ കാണുന്നുണ്ട്. 7 വർഷക്കാലം ഒത്തിരിയേറെ ത്യാഗങ്ങളിലൂടെയും പ്രതിസന്ധിയും കടന്നു നീങ്ങിയപ്പോഴും ദൈവമായ കർത്താവ് അവർക്ക് വാഗ്ദാനം നൽകി. ആ കുഞ്ഞിന് വേണ്ടി അവർ കാത്തിരുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരുടെ 3ാം ഞായറാഴ്ചയോടെ പ്രാർത്ഥനയിൽ ജീനയും അതുപോലെ തന്നെ റോണിയും സൗകര്യം പോലെ മിക്ക ദിവസങ്ങളിലും ഇവിടെ വന്ന് സംബന്ധിക്കുമായിരുന്നു. തൽഫലമായിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടൂരിൽ നിന്ന് ഇവിടെ എത്തണം, 9:30 എത്തണം, അത് കഴിഞ്ഞ് പോകണം. അതിന് വേണ്ടുന്ന ആ ത്യാഗങ്ങളൊക്കെ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായപ്പോൾ
ദൈവ നൽകിയ സ്നേഹ സമ്മാനമാണ് ജോഷുവ, ജെസ, റൈദൻ മൂന്ന് മക്കൾ. ഞങ്ങൾ സന്തോഷിക്കുന്നു, ഈശോയോട് നന്ദി പറയുന്നു. ഈ കുഞ്ഞു മക്കൾക്ക് ഈ അൾത്താരിൽ ഇരിക്കാൻ കർത്താവാണ് ഭാഗ്യം കൊടുത്തത്. കരങ്ങൾ ഉയർത്തിയടിച്ച് പാട്ടുപാടി കർത്താവിനെ മഹത്വപ്പെടുത്തും. തീർന്നിട്ടില്ല, ജ്ഞാനങ്ങൾ തോന്നിയിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, ജ്ഞാനങ്ങൾ തോന്നിയിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തെ കൈ താഴ്ന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തെ കൈ താഴ്ന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. കാലത്തിൽ ഈ ലോകശക്തിയോടെ കൈകളടിച്ച് കാലത്തിൽ ഈ ലോകത്തിൽ കരങ്ങൾ ഉയർത്തി കഥാനുസ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. കരം ഉയർത്തി കഥാനുസ്തുതിച്ച് ഹല്ലേലൂയ. Hallelujah, hallelujah, hallelujah.